ശ്രീ ഹസ്കർ, ഇപ്പോൾ ഈ പാർട്ടി ഇത്തരത്തിൽ ചില ആക്ഷേപങ്ങൾ പുറത്തു വന്നതിന് ശേഷം പി ജയരാജൻ അടക്കം ഈ വിഷയം നിഷേധിച്ചിരുന്നില്ല. പക്ഷേ ഇത് കാര്യങ്ങളൊന്നും പുറത്തു പറയുന്നില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു വെച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചുവെന്ന് പുറത്ത് അത്തരത്തിൽ തന്നെ അറിയിച്ചുകൊണ്ടുള്ള സമീപനമാണ് അദ്ദേഹത്തിൻ്റെ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ അന്വേഷണത്തിലെ കാര്യങ്ങൾ പോകുമ്പോൾ ഒരുപോലെ ഇ പി ജയരാജനെതിരായ ആരോപണവും ഈ ആരോപണം ഉയർന്നു വരാൻ പി ജയരാജനെ സ്വാധീനിച്ച ഘടകങ്ങളുമൊക്കെ അന്വേഷണ വിധേയമാവുകയാണ്. എങ്ങനെ കാണുന്നു ഒരു പാർട്ടി അനുഭാവി എന്ന നിലയിൽ ഈ നടപടിയെ? രഞ്ജിതേ, സിപിഎമ്മിന്റെ ഒരു സമീപന രീതി ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും വ്യത്യസ്തമാണ്. മറ്റൊരു തരം രാഷ്ട്രീയ ബൂർഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെയല്ല സിപിഎം ഓരോ കാര്യങ്ങളെ കാണുന്നതും പരിശോധിക്കുന്നതും. സിപിഎമ്മിനുള്ളിൽ ഒരു സഖാവിനെതിരെ ഒരു ആക്ഷേപമോ ആരോപണമോ ഉന്നയിക്കപ്പെട്ടാൽ അത് അന്വേഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതിന്റെ സൂചനകളാണ്. പാർട്ടി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇപ്പോ ഈ ആരോപണങ്ങളെ സംബന്ധിച്ച് അന്വേഷണ കമ്മീഷൻ വെക്കുന്നു എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. മാധ്യമങ്ങളുടെ ഭാവനാ സൃഷ്ടിയിൽ ഓരോ കാര്യങ്ങൾ പടച്ചുണ്ടാക്കുകയും അതിനനുസരിച്ച് രാഷ്ട്രീയ ഗതിവിഗതികളെ തിരിച്ചുവിടുന്നതിന് ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു വരുന്നത്. സ്വാഭാവികമായും സിപിഎമ്മിനെ പോലുള്ള ഒരു പാർട്ടിയെ ആക്രമിച്ച് ഇല്ലാതാക്കണമെന്ന ആഗ്രഹത്തിന്റെ കൂടി ഉദ്ദേശത്തിലാണ്. സിപിഎമ്മിലെ ഓരോ സഖാക്കളെയും നവീകരിക്കുകയും അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ പരിശോധിക്കുകയും ചെയ്യുന്ന സംഘടനാ സംവിധാനം പാർട്ടിക്കുള്ളിലുണ്ട്. ഇതൊക്കെ സിപിഎമ്മിനുള്ള സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. അത് സിപിഎമ്മിനെ അടുത്തറിയുന്നവർക്കും സിപിഎമ്മിനുള്ളിൽ നിൽക്കുന്നവർക്കും കൃത്യമായി ബോധ്യമുള്ളതാണ്. ഈ റിസോർട്ട് വിവാദമാണോ ഈ മാധ്യമങ്ങൾ സൃഷ്ടിച്ചാണെന്ന് പറഞ്ഞത്? അല്ല, പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ പങ്കെടുത്ത ആളുകളല്ലല്ലോ നമ്മൾ ആരും. സ്വാഭാവികമായി പാർട്ടി സംസ്ഥാന സമിതിയിൽ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ യാതൊരു സ്ഥിരീകരണവും നിലവിലില്ല. പിന്നെ അന്ന് പുറത്തിറങ്ങിയ പി ജയരാജൻ നിഷേധിക്കാമല്ലോ, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന്. അദ്ദേഹം അത് പറയാൻ തയ്യാറാകുന്നില്ല. നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, പലവട്ടം എത്രയോ കാര്യങ്ങൾ സിപിഎംകാർ നിഷേധിച്ചിരിക്കുന്നു, നേതാക്കൾ നിഷേധിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയും. എത്രയോ അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സ്വാഭാവികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി അങ്ങനെയല്ല. ഒരു ആരോപണം കമ്മിറ്റിയിൽ ഉന്നയിക്കപ്പെട്ടു എന്നോ ഔദ്യോഗികമായി അത് സ്ഥിരീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുക എന്നുള്ളത് ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റിന്റെ മാതൃകയല്ല, അതൊരു പ്രവർത്തന ശൈലിയല്ല എന്നുള്ളത് കൊണ്ടാണ് പി ജയരാജൻ അക്കാര്യത്തിൽ വാർത്തകൾ നിഷേധിക്കാതിരുന്നത്. നിങ്ങൾ പടച്ചുണ്ടാക്കിയ വാർത്തകൾ ഇ പി ജയരാജനെ വ്യക്തിഹത്യ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്കും മകനും ഒരു സ്ഥാപനത്തിൽ ഷെയർ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് എങ്കിൽ, അതൊരു വലിയ അപരാധമായി ഇ പി ജയരാജന്റെ പൊതുജീവിതത്തെ ആകമാനം തകർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികളാണ് മാധ്യമങ്ങളും ചില വിമർശകരും. ഞങ്ങൾ ആരും അല്ലെന്നേ ഈ റിസോർട്ടിന്റെ വിവാദവും അല്ലെങ്കിൽ ഈ വിഷയവും വലിയ ചർച്ചയാക്കി വന്നത്. അത് ആദ്യം നിങ്ങളുടെ സംസ്ഥാന സമിതിയിൽ പ്രധാനപ്പെട്ട നേതാവ് പി ജയരാജനെ പോലെ നേതാവ് ഉന്നയിക്കുകയും അത് ഞങ്ങൾക്ക് സ്വാഭാവികമായും കിട്ടുന്ന തരത്തിൽ വാർത്ത ലഭിക്കുകയുമായിരുന്നു. അത് നിഷേധിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികം ആരോപണം, അങ്ങനെ ഉണ്ടായ ആരോപണം അവിടെ നിൽക്കുകയാണ്. അതിന്റെ അന്വേഷണമാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാം അന്വേഷിക്കട്ടെ എന്ന് പാർട്ടി പറയുകയാണ്. അങ്ങനെയല്ല. ഇപ്പോ ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോപണം ഉന്നയിച്ചോ അത് നിഷേധിക്കുകയോ അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കുകയോ ചെയ്യേണ്ട ബാധ്യത ഒരു പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവിന്റെ ബാധ്യതയല്ല. അതുകൊണ്ടാണ് അദ്ദേഹം അത് നിരാകരിക്കാതിരുന്നത്. മാത്രമല്ല, ഇ പി ചെയ്ത തെറ്റെന്താണ് ഇക്കാര്യത്തിൽ? ഇ പിയുടെ കുടുംബാംഗങ്ങൾ ഏതെങ്കിലും വ്യവസായ സ്ഥാപനങ്ങളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ്സിലോ പങ്കാളികളായി എന്നുള്ളത് കൊണ്ട് ഇ പി വലിയ അപരാധം ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ് നിങ്ങൾ ഇ പിയുടെ വ്യക്തി ജീവിതത്തെ ആകമാനം പൊതുജീവിതത്തെ ആകമാനം അപമാനിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. അവിടെയാണ് ഞങ്ങൾക്കുള്ള വിദ്വേഷം, അവിടെയാണ് ഞങ്ങൾക്കുള്ള വിമർശനം. ഇ പിയെ പോലുള്ള ഒരു വ്യക്തിയെ അടുത്തറിയുന്ന ആളുകൾക്കറിയാം അദ്ദേഹത്തെ പോലെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ പോലെ നിസ്വാർത്ഥരായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ കരുതിരിച്ചു കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന മനുഷ്യനാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ പോലും പരിഗണിക്കാതെ അദ്ദേഹത്തെ വിമർശിക്കുകയും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക എന്നുള്ള തെരഞ്ഞുപിടിച്ചിട്ടുള്ള മാധ്യമ ധർമ്മമാണ് ചില മാധ്യമങ്ങളിലെങ്കിലും നടത്തിയിരുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഒരു അന്വേഷണം നടത്തും. പാർട്ടിയിലെ ഓരോ വ്യക്തികളെ സംബന്ധിച്ചും പല ഘട്ടങ്ങളിൽ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ട്. ഇ എം എസിന്റെ കാലഘട്ടം മുതൽ ഇ എം എസിനടക്കം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതൊക്കെ പാർട്ടി അന്വേഷിക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ഇ എം എസിനെയും വി എസ് അച്യുതാനന്ദനെയും വരെ നടപടിയെടുത്തിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം. അപ്പൊ സ്വാഭാവികമായി എത്ര ഉന്നതനായ നേതാവാണെങ്കിലും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്ഷേപം ഉണ്ടായാൽ ആ ആക്ഷേപത്തെ സംബന്ധിച്ച് പാർട്ടി അന്വേഷിക്കും. അത് പാർട്ടിയുടെ നടപടിക്രമം മാത്രമാണ്.
ഇത് ഇപ്പോ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പാർട്ടി ഒരു സ്ഥിരീകരണവും നാളെ ഇതുവരെ നടത്തിയിട്ടില്ല. ഇപ്പോ നിങ്ങൾ പറയുന്നു പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ ഇപിയും ബി ജയരാജനും ഏറ്റുമുട്ടിയത്. പാർട്ടിയുടെ സംസ്ഥാന സമിതി ഏറ്റുമുട്ടലിന്റെ വേദികളല്ല. രൂക്ഷ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി. അപ്പോ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ ഏതെങ്കിലും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് വിമർശിക്കുന്നതോടൊപ്പം തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും തന്റെ പൊതുജീവിതത്തിലോ വ്യക്തി ജീവിതത്തിലോ സംഘടനാ ജീവിതത്തിലോ ഏതെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റു പറഞ്ഞ് തെറ്റു തിരുത്തുന്ന ശൈലിയാണ് കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത്. ശരി.